ഹലോ, ഞാൻ കിരൺ. കന്യാകുമാരിയിൽ നിന്നും വെറും 30 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഒരു അടിപൊളി സ്ഥലം. കാടും വെള്ളവും തണുപ്പും മലഞ്ചെരിവും വെള്ളച്ചാട്ടവും എല്ലാം ഉള്ളൊരു അടിപൊളി സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ പറയുന്ന സ്ഥലത്തിനെ പല പേരിൽ അറിയപ്പെടും. തണ്ണിമരത്തോപ്പ് എന്ന് പറയും. അതായത് ഈ മരങ്ങളും വെള്ളവുമുള്ള സ്ഥലങ്ങൾക്ക് തമിഴ്നാട്ടിലെ ഗ്രാമീണ ഇതിൽ പറയുന്ന ഒരു പേരാണ് തണ്ണിമരത്തോപ്പ്. പിന്നെ കുതിരപ്പാഞ്ച വെള്ളച്ചാട്ടം എന്ന് പറയും. പിന്നെ പനകുടി വെള്ളച്ചാട്ടം എന്ന് പറയും. പിന്നെ കൂടാതെ ഇവിടെ വളരെ പഴയ ഒരു ചെറിയ അമ്പലമുണ്ട്, ഒരു സപ്തകന്യക ക്ഷേത്രവുമുണ്ട്. അത്രയുമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. കന്യാകുമാരിയിൽ നിന്നും തിരുനെൽവേലിക്ക് പോകുമ്പോൾ ഏകദേശം 29 കിലോമീറ്റർ കഴിഞ്ഞ് പനകുടി എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് ഈ മനോഹരമായ സ്ഥലത്തിലേക്ക് പോകേണ്ടത്. പനകുടി നിന്ന് തിരിഞ്ഞു കഴിയുമ്പോൾ വളരെ ഗ്രാമാന്തരീക്ഷമുള്ളൊരു വഴിയാണ്. അതായത് കൃഷിസ്ഥലങ്ങളും തമിഴ് ഗ്രാമങ്ങളും ഇതെല്ലാം കണ്ട് വളരെ മനോഹരമായൊരു വഴിയാണ് ഈ പറയുന്ന സ്ഥലത്തേക്കുള്ളത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്. നിങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ ഈ മലനിരകൾക്ക് ഗൗഡപാദർ മലനിരകൾ എന്ന ഒരു പേരും കൂടെ ഉണ്ട്. അതായത് അഗസ്ത്യാർ മുനിയുടെ ശിഷ്യനായ ഗൗഡപാദർ എന്ന് പറയുന്ന മഹർഷി തപസ് ചെയ്തതുകൊണ്ട് ഈ പറയുന്ന പ്രദേശത്തിന് അങ്ങനെ ഒരു പേരും കൂടെ ഉണ്ട്. സ്വന്തമായി വാഹന സൗകര്യം ഉള്ളവർക്ക് മാത്രമേ ഈ പറയുന്ന സ്ഥലം വിസിറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. മറ്റ് യാതൊരു തരത്തിലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻസും ഇവിടെ അവൈലബിൾ അല്ല. നമ്മൾ പനകുടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ പേര് ചോദിച്ചാണ് ഇതുവരെ ഇവിടെ എത്തിയത്. പനകുടി എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 8 കിലോമീറ്ററോളം യാത്ര ചെയ്താണ് ഈ സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. ഇത് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. യാതൊരുവിധ കൺസ്ട്രക്ഷൻ വർക്കുകളോ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമായ സാധനങ്ങൾ വളരെ കുറവുള്ള ഒരു നല്ല ഏരിയയാണ്. മൊത്തം മലനിരക്കുകളും എല്ലാമുള്ള ഒരു സ്ഥലമാണ്. വന്യമൃഗങ്ങളൊക്കെ ഒരുപാട് കാണുന്നതാണെന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിൽക്കുന്ന ഒരു മരത്തിൻ്റെ മുള്ള കണ്ടു കഴിഞ്ഞാൽ പോത്തിൻ്റെ കൊമ്പ് മാതിരി ആയിരിക്കും. നോക്കിക്കേ. ഇതാണ് കുതിരപ്പാഞ്ച വെള്ളച്ചാട്ടം അഥവാ പനകുടി വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി. അടിപൊളി ഒരു ട്രക്കിംഗ് റൂട്ടാണ്. നല്ല നിഗൂഢമായ ഒരു വഴി.
ശരിക്കും പറഞ്ഞാൽ ഈ കുതിരപ്പാഞ്ച വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് ഒരു റിസർവ് ഫോറസ്റ്റിനകത്താണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാൻ പെർമിഷൻ ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഈ പോകുന്ന വഴിക്ക് ഒരു വേലിയുണ്ട്, അവിടം വരെ മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറം പോയാൽ വനംവകുപ്പ് നമ്മളെ പിടിച്ച് ഫൈൻ ഇടും. ഏകദേശം 50,000 രൂപ വരെ ഫൈൻ വരാൻ ചാൻസ് ഉണ്ട്. ഇതാണ് ആ പറയുന്ന വേലി. ഇത് കഴിഞ്ഞ് നമ്മൾ അപ്പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഫൈൻ കൊടുക്കാൻ നമ്മൾ തയ്യാറാകേണ്ടി വരും. തൽക്കാലം ഉദ്ദേശമില്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോരും. അപ്പം നമ്മൾ ഗൗഡപാദർ മലനിരയിൽ തൊട്ട് താഴെ ശരിക്കും ഗൗഡപാദർ മലനിരയിൽ ഇതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ കേരളത്തിലെ കന്യാകുമാരി പറയുന്ന ഒരു അടിപൊളി സ്ഥലമുണ്ട്. തണ്ണിമരത്തോപ്പ് എന്നാണ് പറയുന്നത്. തണ്ണിമരവും തോപ്പും എല്ലാം കൂടെ ചേർന്നത് തണ്ണിമരത്തോപ്പ് എന്നാണ് പറയുന്നത്. ഇത് വളരെ റിമോട്ട് ഒരു സ്ഥലമായിട്ടാണ് കരുതുന്നതെങ്കിൽ ഇവിടെ വന്നപ്പോൾ ഇവിടെ നിറച്ചും ഇത് കണ്ടോ, ഇവിടെ നിറച്ചും വണ്ടികളും എല്ലാം ഉണ്ട്. ഇതിലെല്ലാം വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം കാടിൽ എവിടെയോ ഉണ്ട്. നമ്മൾ നിൽക്കുന്നിടത്ത് വളരെ വിജനമാണെന്നുള്ളൂ. എല്ലാ ആൾക്കാരും ഇതിനകത്ത് ഫാമിലിയൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം കൂടെ തന്നെ മഴക്കാലത്ത് ശക്തമായി വെള്ളം ഒലിച്ചു വരുന്ന വഴിയാണ്. ഇപ്പം വെള്ളം കുറവായതുകൊണ്ട് മാത്രമാണ് അവിടെ മാത്രം ഇപ്പോൾ വെള്ളമുള്ളത്. രസകരമായിട്ടൊരു സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു നല്ലൊരു അമ്പലവും കൂടെ ഉണ്ട്. അമ്പലത്തിലൊരു പൂജാരിയൊക്കെ ഉണ്ട്. വളരെ എന്താ പറയുന്നത്, വളരെ ഭംഗിയുള്ളൊരു അമ്പലം. കുറേ ആലുകളും ഒക്കെയുള്ള ഒരു അമ്പലം കൂടിയുണ്ട് ഈ പറയുന്ന സ്ഥലത്ത്. ஐதீக ஏதாவது விசுவாசமா யாரும் எதுக்காக வராங்க இந்த மாதிரி? குழந்தை இல்லாதவங்க குடும்ப பிரச்சனை இல்லாதவங்க. இது வந்து ஒரு தனிப்பட்ட குடும்பத்துக்காரங்க கோயில். ஓஹோ. இது யாருக்கும் அவங்க இப்போ வர்றதில்லை. அதனால் பொதுவாக குளிக்க வரவங்க எல்லாருமே வந்து குளிச்சு போவாங்க. ஓகே. இவங்களுடைய இந்த அம்பாள் பொதுவாக தவத்தில் இருக்கக்கூடியவங்க, தவத்தில் இருக்கக்கூடிய அம்மா. அவங்கள வந்து நம்ம அதிகமான சத்தம் போட்டு வந்து கும்பிடக்கூடாது. ஓஹோ. சைலண்டாக ப்ரே பண்ணுவோம். இது சப்த மாதர்கள் வேற, சப்த கன்னிகள் வேற. இவங்க சப்த கன்னிகள். அவங்க வந்து சிவன் கோயிலில் இருக்கிறது வந்து சப்த மாதர்கள், இது வந்து சப்த கன்னிகள். ஆனால் நிறைய பேர் தெரியாமல் சப்த கன்னியை தான் இதை வந்து சப்த மாதர்னு நினச்சி பண்ணிட்டு சதுரகிரி தான் அவங்களுடைய மூலஸ்தானம். அவங்க மலையை கணக்கு பண்ணியே தான் இருப்பாங்க. நிறைய இடங்களுக்குலாம் மலை கணக்கு. அம்பாளுடைய பேர் வந்து புஷ்பகை, செந்தகை, அமிர்தகை, கருணிகை, சூமிகை, சுசிலிகைன்ட்டு 7 பேரோட. ஆனால் 6 வாரம் நீங்கள் நினச்சி வந்தீங்கன்னா எல்லா காரியம் நடக்கும். 6 சனிக்கிழமையா இல்லை எந்த நாளும் 6 வாரம் கண்டினியூஸாக வரணும். இது நிறைய மலையை ஒட்டி சப்ளைன்னு எல்லா இடத்துலையும் இருப்பாங்க. கொடுமுடி டேங்கில் 2 இடத்துல அங்கேயே நல்லா ஃபேமஸ்.
புலி இந்த இடத்துல எல்லாம் புலி எல்லாம் முன்னாடி இருந்தது சொல்ல இருக்குதுல்ல சித்தவரம் நைட்டு தங்கியிருக்கே சவுண்டு ஊர்லேயே இருக்கும். இல்லைங்க மகேந்திரகிரியிலலாம் அந்த கேமராலெல்லாம் பார்த்துருக்கோம் நாங்கள் அந்த இது மகேந்திரி இங்கிருந்து களக்காடு வரை இருக்கு. களக்காட்டில் நிறைய சின்ன ஃபால்ஸ் இருக்கு. இந்த இது ஃபுல்லாக மகேந்திரகிரின்னு தான் சொல்கிறதா? ஆமாம். அதான் இது மகேந்திரி கிடையாது. ஒரிஜினல் பேர் கவுடபாதர் மலை. கவுடபாதர் மலை இது கல்வெட்டில் இருக்கக்கூடியது. இவங்க மகேந்திரகிரின்னு சொல்லிட்டு இருக்காங்க. ஓஹோ. மகேந்திரகிரிங்கிறது இதுலேருந்து உள்ள இருக்கு. உள்ள இருக்கு. இந்த மலையோட தாழ்வாரம் வந்து கவுடபாதர் மலையோட இதுதான் அடிவாரம் தான். கவுடபாதர் மலையோட அடிவாரம். அப்போ பனகுடி வில்லேஜில். ஆமாம், இங்கேருந்து களக்காடு வரையே அதுதான். ஆனால் ஊரில் இங்கே ஒவ்வொரு பேரை வச்சுருக்காங்க. ஒரிஜினல் கல்வெட்டில் இருக்கிற பேர் கவுடபாதர் மலை. കേരളത്തിൽ നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ അങ്ങനെ അധികം കാണാറില്ല. കാര്യം കേരളത്തിൽ തന്നെ ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളും ആൾക്കാർ കയ്യേറി റിസോർട്ടുകളും കാര്യങ്ങളും ഒക്കെ പണിതിരിക്കുന്നതിനാൽ ഇത്രയ്ക്കും നല്ലൊരു സ്ഥലം ഇപ്പോഴും കയ്യേറാതെ കിടക്കുന്ന ഒരു ഭംഗി. ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഹോട്ടലുകളോ അങ്ങനെയുള്ള യാതൊന്നും തന്നെ അവൈലബിൾ അല്ല. അപ്പം നമ്മൾ വരുമ്പോൾ പനകുടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് തന്നെ ഫുഡും കാര്യങ്ങളും എല്ലാം പാഴ്സൽ എടുത്തുകൊണ്ട് തന്നെ ഇവിടെ വരണം. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന ഒരു പാക്കറ്റ് ഫുഡ് ഞങ്ങൾ ഇവിടെ നിന്ന് കഴിക്കുകയാണ്. അപ്പം എന്തായാലും ഇതുപോലെ ഒരു അധികം ആരും തന്നെ ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്ത ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വെറൈറ്റി സ്ഥലങ്ങളും വെറൈറ്റി യാത്രകളുമായി ഞങ്ങൾ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരും. അപ്പം അടുത്ത പ്രാവശ്യം നിങ്ങൾ കന്യാകുമാരി വിസിറ്റ് ചെയ്യുമ്പം തീർച്ചയായും ഈ സ്ഥലം വിസിറ്റ് ചെയ്യണമെന്നും നിങ്ങളുടെ അനുഭവം അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. അപ്പം അടുത്ത സ്ഥലവുമായി ഉടനെ വരാം. ബൈ.